പുതിയ അറിവുകൾ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് പ്രശസ്ത സാഹിത്യകാരനായ ഇ വി കൃഷ്ണപിള്ളയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനും പത്രാധിപരും നോവലിസ്റ്റും ചെറുകഥാകൃത്തും നാടകകൃത്തും ബാലസാഹിത്യകാരനുമായിരുന്നു ഇ വി കൃഷ്ണപിള്ള. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കുന്നത്തൂർ നെടിയവിള ഭഗവതി ക്ഷേത്രത്തിന് കിഴക്ക് ഇഞ്ചക്കാട് വീട്ടിൽ 1894 സെപ്റ്റംബർ 14 അദ്ദേഹം ജനിച്ചു. അച്ഛൻ അഭിഭാഷകനായിരുന്നു, കുന്നത്തൂർ പപ്പുപിള്ള. അമ്മ ഇഞ്ചക്കാട് പുത്തൻ വീട്ടിൽ കല്യാണിയമ്മ. പപ്പുപിള്ള കുടുംബസമേതം പെരിങ്ങനാട്ടേക്ക് താമസം മാറ്റി. പെരിങ്ങനാട്ട് ചിലങ്ങിരഴികത്ത് വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇ വി കൃഷ്ണപിള്ള പിന്നീട് നിർമ്മിച്ചതാണ് കൊട്ടക്കാട്ട് വീട്. പെരിങ്ങനാട്, വടക്കടുത്തുകാവ്, തുമ്പമൺ, ആലപ്പുഴ എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കോട്ടയം CMS കോളേജിൽ നിന്ന് ഇൻ്റർമീഡിയറ്റ്, തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ BA ജയിച്ചതോടെ ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിച്ചു. 1919 May 25 CV രാമൻപിള്ളയുടെ ഇളയ മകൾ മഹേശ്വരി അമ്മയെ വിവാഹം കഴിച്ചു. 1921 അസിസ്റ്റൻ്റ് തഹസീൽദാരായി നിയമിതനായി. 1922 സർവീസിൽ നിന്ന് അവധിയെടുത്ത് നിയമപഠനം ആരംഭിച്ചു. 1923 BL ജയിച്ച് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ പ്രവർത്തനം തുടങ്ങി. 1924 പ്രവൃത്തി കൊല്ലത്തേക്ക് മാറ്റി. കൊല്ലത്ത് നിന്നും ഇറങ്ങിയിരുന്ന മലയാളിയുടെ പത്രാധിപത്യം ഏറ്റെടുത്തു. 1927 ചെന്നൈയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തു. അവിടെ നടന്ന നാട്ടുരാജ്യ പ്രജാസമ്മേളനത്തിൽ തിരുവിതാംകൂറിൻ്റെ പ്രതിനിധിയായി പ്രസംഗിച്ചു. 1931 കൊട്ടാരക്കര കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് തിരുവിതാംകൂർ നിയമനിർമ്മാണ കൗൺസിലിലേക്കും 1932 പത്തനംതിട്ടയിൽ നിന്ന് ശ്രീമൂലം അസംബ്ലിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. 1933 ഹൈക്കോടതിയിൽ പ്രവൃത്തി ആരംഭിച്ചു. മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൻ്റെ ആദ്യ പത്രാധിപർ ഇ വി കൃഷ്ണപിള്ളയായിരുന്നു. കഥാകൗമുദി, സേവിനി എന്നീ മാസികകളുടെയും പത്രാധിപരായിരുന്നിട്ടുണ്ട്. പ്രശസ്ത നടന്മാരായിരുന്ന അടൂർ ഫാസി, ചന്ദ്രാജി, മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപർ കെ പത്മനാഭൻ നായർ, കെ കൃഷ്ണൻ നായർ, കെ ശങ്കരൻ നായർ, ഓമനക്കുട്ടിയമ്മ, രാജലക്ഷ്മിയമ്മ എന്നിവരാണ് മക്കൾ. 1938 March 30 43 വയസ്സിൽ തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം അന്തരിച്ചു. മൃതദേഹം വിലാപയാത്രയായി ജന്മനാടായ അടൂരിലെ തറവാട്ട് വീട്ടിലെത്തിച്ച ശേഷം അവിടെ സംസ്കരിച്ചു. പ്രധാന കൃതികൾ: നോവൽ ബാഷ്പവർഷം, ആരുടെ കൈ, തോരാത്ത കണ്ണുനീർ, ചെറുകഥ കേളീസൗധം, ആത്മകഥ ജീവിത സ്മരണകൾ, നാടകം, സാഹിത്യ പ്രബന്ധങ്ങൾ സീതാലക്ഷ്മി, രാജ കേശവദാസൻ, കുറുപ്പിൻ്റെ ഡെയിലി, വിവാഹക്കമ്മട്ടം, ഇരവിക്കുട്ടിപ്പിള്ള, രാമരാജാഭിഷേകം, BA മായാവി, പെണ്ണരശ്ശിനാട്, പ്രണയക്കമ്മീഷൻ, കള്ളപ്രമാണം, തിലോത്തമ, വിസ്മൃതി, മായാമനുഷ്യൻ. ഹാസ്യകൃതികൾ: MLC കഥകൾ, അണ്ടിക്കോയ, പോലീസ് രാമായണം, EV കഥകൾ, ചിരിയും ചിന്തയും, രസികൻ തൂലികാ ചിത്രങ്ങൾ. ബാലസാഹിത്യകൃതികൾ: ഗുരുസമക്ഷം, ഭാസ്കരൻ, ബാലലീല, ഗുണപാഠങ്ങൾ, ശുഭചര്യ, സുഖജീവിതം. പുതിയ അറിവുകൾ യൂട്യൂബ് ചാനലിൻ്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക.